അപ്പം മിക്കവാറുണ്ടല്ലോ ആ ലോഞ്ചിംഗ് പാർ എടുത്ത് കയറി വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. തൊട്ടു നോക്കുമ്പോഴത്തേക്ക് പുറകില് വേറൊരു മീ അവനെ അടിച്ച് നോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ മിക്കവാറുണ്ടല്ലോ നമ്മുടെ ആ ഒരു ഡ്രോപ്പിൽ ഉറ നിൽക്കുന്നവനെ കംപ്ലീറ്റ് ആക്കാൻ ചെറിയൊരു ചാൻസ് കാണുന്നുണ്ട്. അതിന് കേസ് നമ്മൾ ആ രണ്ടാമത്തേക്കിലൂടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓ മൈ ഗോഡ്, ഓക്കെ, ആ ഡ്രോപ്പിന് പുറകിലുള്ളവൻ കുറച്ച് ബുദ്ധിയുള്ളവനാണ്. അവൻ നൈസ് അത് എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു ഗ്ലൂ വാളൊക്കെ ഇട്ടിട്ട് കവർ എടുത്ത് പോയിട്ട് അവൻ കയറി വരുന്ന സമയത്ത് കിഴം പോലത്തെ കുറച്ച് അടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കേസ് അവൻ പുറത്തേക്ക് വന്നിട്ട് ഇരുന്നിരുന്ന് കാണിക്കുന്നു, കുറച്ച് ഇടിച്ചിടിച്ച് കാണിക്കുന്നു. അപ്പം ഞാൻ വിളിച്ചു എൻ്റെ പൊന്നളിയാ ഇത് എനിക്കിട്ടുള്ള പണിയാണ്, ഞാൻ എത്ര കിട്ടിയാലും ഞാൻ പഠിക്കത്തില്ല, ഞാൻ എത്ര വേറെയിൽ എങ്ങനെ എത്ര പട്ടിച്ചാത്തനായിട്ട് ചത്താലും എനിക്കൊരു ബുദ്ധി വരത്തില്ല. കാര്യം കേസ് ഞാൻ പിഞ്ച് മനസ്സാണ്, എൻ്റെ സ്വാരിത് ഇരുന്ന് കാണിച്ചത് അപ്പോൾ ഞാൻ ടീമപ്പാണ്, ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആണെന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങ് പോകും. അങ്ങനത്തെ ഒരു മണ്ണത്ര ഞാൻ ഈ ഒരു മാച്ചിനകത്ത് കാണിക്കണോ വേണ്ടി ഞാൻ കുറേ ആലോചിച്ചു. കാര്യം പിന്നെ നോക്കുമ്പോഴല്ലോ നമുക്ക് ബുള്ളറ്റും കാര്യം ഉണ്ടായിരുന്നില്ല, സോ അടിക്കാനാണെങ്കിലും അവരെ കൊല്ലാനാണെങ്കിലും ഓടി രക്ഷപ്പെടാനാണെങ്കിലും ടീമപ്പ് ആണെങ്കിലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തേങ്ങ വേണ്ടേ. സോ ഇവൻ്റെ കളി എന്താണെന്ന് നോക്കിയ ശേഷം മാത്രം നമുക്ക് ബാക്കി കാര്യം മുമ്പോട്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് വെഗിൽ പിടിച്ചു നടന്നോടുന്നത് ഡേ കൂടെ വാടേ ഒന്നുമില്ല ഇവരെ ഇനി മൊത്തം ഞാൻ അവിടെ കൊണ്ടുനടക്കാം. എന്റെ പൊന്ന വയസ്സ് ഇനി നടക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഇവൻ നമ്മളെ കൊല്ലാൻ വേണ്ടി പാടുന്നില്ല. എത്ര നേരം ഈ ടീമപ്പ് ആ ചങ്ക് ചങ്ക് മടി ചങ്ക് മച്ചർ എന്നൊക്കെ പറഞ്ഞ കൂടെ ഉണ്ടാവുന്ന എനിക്കറിയത്തില്ല. അതേപോലെ ശിവൻ ചിലപ്പോൾ നമ്മളെ വിളിച്ച് വരുത്തിട്ടുണ്ടല്ലോ. ഇവർ ടീമിന്റെ വായിലേക്ക് കൊണ്ടു നിർത്താനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. സോ ഗ്യാസ് എന്തെങ്കിലുമൊക്കെ അവരെ എടുത്ത് കൊടുത്തിട്ട് ആ ലോഞ്ചും പാടൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിലും നമ്മളോട് കുറച്ച് നേരം ഐ മീൻ കുറച്ച് നേരമെങ്കിലും കുറച്ച് നേരം നൈസായിട്ട് നമ്മളൊരു ടീമപ്പ് ആവുമെന്ന് ഞാൻ വിചാരിച്ചോണ്ടിരിക്കുന്നത്. എന്തായാലും ഗ്യാസ് നിങ്ങൾ കമന്റ് ചെയ്യുക നമുക്ക് ഇവനെ കൊല്ലണോ വേണ്ടി വന്നു. ഞാൻ ഇവിടെ കൊല്ലണം കൊല്ലണം എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം ഇതിന് മുമ്പത്തെ മാച്ചിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഫാക്ട് ടോപ്പിൽ ഇറങ്ങിയിട്ട് ഗണ്ണും കല്ലൊക്കെ കിട്ടിയ ശേഷം നമ്മളെ അടിച്ച് കൊന്ന് നമ്മൾ വരുമ്പോൾ ഇല്ലാണ്ടാക്കി പോയ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ നൈസ് ഉണ്ടല്ലോ.
ഒരു വട്ടം കൂടെ ഞാൻ ഈ ഒരു മണ്ടത്തരം കാണിച്ചിട്ട് ഇതേപോലെ ചാവുകയാണെങ്കിൽ പിന്നെ ഞാൻ ഗെയിം അൺഇൻസ്റ്റാൾ ചെയ്യാതെ വേറെ വഴി ഉണ്ടായിരിക്കില്ല. സാറേ ജീവിതം മടുക്കും. ഓക്കെ, ഇവരെന്തായാലും ഗൈസ് ഇവന്റെ കൂടെ, ഐ മീൻ ഇവന്റെ പുറകെ പോയി കഴിഞ്ഞാണ്ടല്ലോ ഇവരുടെ ടീമേറ്റിന്റെ വായിലേക്ക് കൊണ്ടുപോയി ആക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഗൈസ് ഞാൻ മുമ്പിൽ പോകുന്നു, പുറകെ ഇവനെ വിളിച്ച് വരുത്തുവാണ് ചെയ്യുന്നത്. ഇരുന്നൊക്കെ കാണിക്കേണ്ട പോലെ ഞാൻ ഇതിലൂടെ വരത്തില്ല. എനിക്കറിയാം നീ നിന്റെ ആൾക്കാരുടെ വോട്ടിലേക്ക് അടനെ കൊണ്ടാവാൻ വേണ്ടി നോക്കുന്നതെന്ന്. ഓക്കെ, എന്തായാലും അവമാനം മിക്കറിയില്ലല്ലോ. ഇങ്ങോട്ട് ഇവന്റെ ഇവന്റെ ടീമേറ്റൊക്കെ ഓടിച്ചാടി വരാൻ ചാൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇവനും പറഞ്ഞിട്ടുണ്ടായിരിക്കും, എടാ ഞാനൊരു പ്രയറിനോട് ടീമപ്പ് എടാ ഓടി വാടാ, നമുക്ക് അവരുടെ ടീമപ്പാവാം എന്ന് പറയായിരിക്കും. അതല്ലെങ്കിൽ എടാ വാടാ നമുക്ക് ഇവനെ ഒരുമാതിരി അടിച്ചിഞ്ചപ്പോലൊക്കെ ഇങ്ങോട്ട് ഇടാന്നൊക്കെ പറഞ്ഞ് വരുന്നോട്ടായിരിക്കും. ഗേസ് എന്ത് നടക്കും അറിയത്തില്ല. വാട്ടർ ഗേസ് നിങ്ങളാണ് ഇങ്ങനെ ഒരാളുടെ ടീമപ്പ് ആവുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? സോ നൈസായിട്ട് അവനെ അടിച്ച് കൊല്ലു, അതോ അവസാനം വരെ ഒന്ന് അവന് പോയി കൊടുക്കും ഒരു ഒരു ഹാർട്ട് ടച്ചിങ് മൊമെന്റ് ഒക്കെ ആയിട്ട് അവസാനം ഉണ്ടോ എൻ ഉയരുന്ന നൻപനൊക്കെ ഇല്ലെങ്കിൽ എൻ നൻപൻ പോലെ യാരുമില്ല എന്നൊക്കെ പാട്ടൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് സോണിലേക്ക് പോയിട്ട് പൂ കൊടുക്കുന്ന ഹേർട്ടിന് ഇമോട്ടൊക്കെ ഇട്ട് അവന് പോയി കൊടുക്കുക. ജസ്റ്റ് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ഈ ഒരു മാച്ചിന് അവസാനം ഒരു ഒരു കിട്ടണം പോലത്തെ സംഭവം നടക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടേ പറ്റത്തുള്ളൂ, വേറെ ലെവലാണ്. ഓക്കെ, ഇതേപോലെ ഗേസ് നിങ്ങൾ ടീമപ്പ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സോ ആ ടീമപ്പ് ആയിട്ടുള്ള ആൾക്കാരും ആവാത്ത ആൾക്കാരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് അതേപോലെ ഗേസ് എത്ര ലൈക്ക് ആയി എന്നുള്ളത് കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അറ്റ് ദി സെയിം ടൈം ഗേസ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കിട്ടണം പോലത്തെ റിഡീം കോഡും ഞങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് നൈസ് ഉണ്ടല്ലോ, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് റിഡീം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോഴും റിഡീം കോഡ് റിഡീം ചെയ്യാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സ് നോക്കുവാണ്. നമ്മുടെ റെഗുലർ ഫോളോവേഴ്സിലേക്ക് റെഗുലർ ആയിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ എങ്ങനെയാണ് റിഡീം കോഡ് റിഡീം ചെയ്യേണ്ടതെന്ന് പറയുന്നതായിരിക്കും. സോ അതേപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ റിഡീം കോഡ് കിട്ടിയ ഒരാൾ ആരാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യുക, ഞാൻ പിൻ ചെയ്ത് മണ്ടക്ക് വെക്കാം അവരുടെ കമന്റ്. ഓക്കെ, ജസ്റ്റ് കമന്റ് ചെയ്യുക. നോക്കുമ്പോഴത്തേക്ക് സ്മാഷിലേക്ക് ഒരു നമ്മുടെ ചങ്ങായന തൊലാപടി വരുന്നു. ഓക്കെ, ടീമപ്പാണ്, എനിമിയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, എന്തും ആയിക്കോട്ടെ, പക്ഷേ ചെക്കനെ തൊട്ട് അവിടെ കൊലപാതകം വന്നിട്ട് അവരെ അടിച്ച് ഒതുക്കി വിട്ടുണ്ടായിരുന്നു. കേസ് ഓക്കെ പ്രശ്നം പറ്റി പറയാനുണ്ടല്ലോ, ഇവൻ നൈസായിട്ട് ഒരു നോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. ആ നോക്ക് എന്തിനാടാ മുണ്ട എടുത്തത് ചോദിച്ചിട്ടാണ് അവർക്ക് ഇടിച്ച് കാണിക്കുന്നത്. അവർ വേറെ വെടിവെക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഏതായാലും മേളിലൊക്കെ ഫുൾ എനിമീസ് ആണ്, കേറിച്ച് നടക്കുന്ന എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ മോനെ നീ പോ, നീ പോ മുമ്പിൽ, നീ പോ, നീ നീ പോയിട്ടേ ഞാൻ വരുന്നുള്ളൂ, വരെ ചെല്ലു പോ പോ. ഓക്കെ, ഏതായാലും ശിവൻ പോയി ആരടിയൊക്കെ കുറെ നെഞ്ചത്തേക്ക് കൊണ്ടുപോയ ശേഷം മാത്രമേ ഞാൻ അങ്ങോട്ട് കയറാൻ വിടുന്നു. ആ സമയത്തേക്ക് പുറകിൽ ഒരുത്തർ ഒളിച്ചു നമ്മൾ അടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു, അവനെ അടിച്ചു പോകുന്നു. അതിനകത്ത് കേസ് ഒക്കെ ഒരുത്തൻ അവിടെ കിടപ്പുണ്ടായിരുന്നു, ആ ഒരു കില്ല് എനിക്ക് എടുക്കാവുന്നുണ്ടായിരുന്നു, പക്ഷേ ഗേസ് എടുക്കുന്നില്ല എന്ന് വെച്ച് നിന്നാണ്. ഓ മൈ ഗോഡ്, സ്വന്തം ടീമിനെ ഗേസ് നമ്മൾ സ്വന്തം ടീമിനെ അടിച്ച അവിടെ നോക്കാൻ കിട്ടുന്നുണ്ട്. എന്റെ പൊന്നു മോനെ, ഓക്കെ സത്യം കിളി മാറിപ്പോയി ഗേസ്. ഇതാണ് ഗേസ് ടീമപ്പ് ആവുന്ന സമയത്ത് ചെറിയൊരു പ്രശ്നം പറ്റുന്നു പറഞ്ഞത്, ചെറുതല്ല ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നം പറ്റാൻ ചാൻസ് ഉണ്ട്. സോ യാ എന്താ അവൻ്റെ അടുത്ത് ഒരു ഹൊറിസറിയൻ ഉള്ളതുകൊണ്ട് എന്തോ ഭാഗ്യത്തിൽ അവൻ കുത്തിപ്പൊങ്ങി എടുത്തിട്ട് വന്നു. ഇല്ലാതെ ഗേസ് നല്ലൊരു ടീമിനെ പോയനായിരുന്നു, ഇത്ര നേരം എന്നെ തൊട്ടില്ല. ഞാൻ പറഞ്ഞില്ല ഗേസ് എന്നെ ഇങ്ങോട്ട് തൊടുന്നോടം പറഞ്ഞ് ഞാൻ അങ്ങോട്ട് തിരിച്ചൊന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ എന്റെ കില്ല് ഏതും കുറവ് കുമ്മലെടുത്തോണ്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ തല്ലിക്കൊല്ലും, അത് വേറെ കാര്യം. ഓക്കെ, പിന്നെ മാത്രമല്ല ഗേസ് നമുക്ക് അത്യാവശ്യം പ്ലസ് കാലം കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് അത്യാവശ്യം കില്ല് വേണം. ലാസ്റ്റ് സെക്കൻഡിൽ എനിക്ക് സ്കില്ല് കിട്ടില്ല, ഇവരെ തന്നെ തല്ലിക്കൊല്ലാനുള്ള ഒരു മൈൻഡാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, ഞാൻ എന്തായാലും സ്കോപ്പ് ചെയ്ത് സ്കോപ്പ് ചെയ്ത് തലക്ക് വേണ്ടി തൻ്റെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരടി ബോഡിക്ക് കൊണ്ടിട്ട് നയിച്ചിട്ടുണ്ടല്ലോ, അടുത്ത അടിക്ക് ഒരു ചാൻസ് കൊടുക്കുവാണെങ്കിൽ ഇവൻ നമ്മളെ അടിച്ചിടും. നല്ല 100% ഉറപ്പുള്ള കാര്യം, ഇവൻ നമ്മളെ അടിച്ചിടും. അതുകൊണ്ട് ഗേസ് അവൻ അനങ്ങാൻ നിൽക്കുന്ന സമയത്ത് തലക്ക് തന്നെ തലക്ക് തല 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 നൈസായിട്ട് തല മാത്രം എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, തല മാത്രം നോക്കി അടിക്കാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. മോനെ അവിടെ നിന്നില്ല, ദേ ഓടാ ഓടാതെ, ഈ ഓടാതെ നീ, ഞാനും ഉണ്ട് കൂടെ, ഞാനും നിന്റെ കൂടെ ഉള്ളത് തന്നെ. ഓക്കെ, ഇവനെന്താ ഗേസ് എങ്ങോട്ടെ ഈ ഓടുന്ന ഒരു പിടിയില്ല, വെകിള് പിടിച്ച പോലെ ഇടത്തേക്ക് വലത്തേക്ക് ഓടി പോകുന്നതേ. പൊന്നു മോനെ, നമ്മൾ സോൺ സൈഡ് ചെയ്തെന്ന് കളിച്ചിട്ട് കാര്യമുള്ളൂ, നടുക്കൊക്കെ ആണെങ്കിൽ 4 പാട് തടി കിട്ടി. ഇവരോടൊക്കെ ഞാൻ ഏത് ഭാഷയെ പറഞ്ഞ് മറക്കാൻ മനസ്സിലാക്കുന്ന എനിക്ക് അതിലൊക്കെ അവന് ഞാൻ മലയാളി ആയിരുന്നെങ്കിൽ വേറെ ലെവലായിരുന്നേനായിരുന്നു. സോ വാട്ട് എവർ ഗേസ്, നിങ്ങളിപ്പോൾ നൈസായിട്ട് കളിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ഇരുന്ന് കാണിക്കോ, ഇങ്ങനെ വീശി കാണിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ടീമപ്പ് ആവുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനൊക്കെയാണ് അപ്പം തന്നെ ചാടി കയറിഞ്ഞ ടീം ആവും, ബാക്കിയുള്ള കാര്യം പിന്നെയെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഗേസ് ആവശ്യത്തിലുള്ള എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ. ഓക്കെ, ഒരുപാട് നല്ല രീതിയിൽ തന്നെ അടിച്ച് ഉറക്കിയിട്ടുണ്ട് പിള്ളേര്. സോ യാ കുഴപ്പമില്ല. ഓക്കെ, നീ എന്താ വണ്ടിക്കാത്ത അറിയുന്നത്, വണ്ടിക്കാത്ത് നീ കയറ്, നീ കയറി എടേ വണ്ടിക്കാത്ത് നീ ഉണ്ടാവും ഉണ്ടല്ലേ, എടാ വണ്ടിക്കാത്ത് വലിഞ്ഞു കയറാ ഇവനെ കൊണ്ടൊക്കെ. എടാ നീ ഒന്നെങ്കിൽ നീ വണ്ടി എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ വണ്ടി എടുക്കാം, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവർ. ഇവരെയൊക്കെ ഞാൻ ഏത് ഭാഷയെ പറഞ്ഞ് മനസ്സിലാക്കി, എങ്ങനെയാണ് ഇവനൊക്കെ ഇവനൊക്കെ ഏതാ. ഓക്കെ, വലിയ ടീമപ്പ് ആവാൻ വേണ്ടി വന്നാണ്, വണ്ടിക്കകത്ത് കയറി മാസ്ക് കാണിച്ച് നമ്മുടെ ഈ ഒരു മാപ്പ് ഒന്ന് ചുറ്റി നടക്കണം എന്നൊക്കെ വിചാരിച്ച് പോകുമ്പോഴത്തേക്കും അവനാണ് ഏതാണ്ട് അങ്ങോട്ട് പോകുന്നത്. നീ വന്നില്ലേടേ, വാടെ ഒന്ന് വേഗം കയറും, അവിടെയൊക്കെ ലൂട്ടി ലൂട്ടി നിൽക്കാതെ അത്യാവശ്യമുള്ള ഗെറ്റിംഗ് കാലം കിട്ടും. നീ ഒന്നും ചെയ്യേണ്ട, ഒരു എനിമിനെ കാണുന്ന ഒരു 10 HP ഇല്ലെങ്കിൽ ഒരു കുറച്ച് വെടിവെച്ച് തന്നാൽ മതി, ബാക്കി ഞാൻ കംപ്ലീറ്റ് ചെയ്തോളാം. സത്യമായിട്ട് ബാക്കി ഞാൻ കംപ്ലീറ്റ് ചെയ്തത്, നീ ഒന്നും പേടിക്കേണ്ട കാര്യമല്ല. ഓക്കെ, ഏതായാലും അങ്ങനെ ഒന്നിട്ടെങ്കിലും കുറച്ച് കില്ല് നിൽക്കട്ടെ. ഓക്കെ, എന്തായാലും ക്ലൂ കാലം കിട്ടി നോക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് മറ്റവനെ മാത്രമേ കാണുന്നുള്ളൂ, വേറെ ആൾക്കാരെ ആരും കാണുന്നില്ല. ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ 5 കില്ല് എടുത്തിട്ടുണ്ട്, 7 പേര് സ്റ്റിൽ അലൈവ്, അതിനകത്ത് ഞാനൊരാൾ, അപ്പോൾ 6 പേര്, ഇവനോട് കുറക്കുമ്പോഴത്തേക്ക് 5 പേര്. ഓക്കെ, ഇനി 5 ആൾക്കാർ മാത്രമേ അലയുള്ളൂ. എൻ്റെ ഏറ്റവും വലിയ വീഡിയോ പറയുന്നത് ഇവൻ്റെ ടീമേറ്റിംഗ് ആണെങ്കിൽ ആ ബാക്കിയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്നെ അവരുടെ വായിലേക്ക് കയറി പോകുമായിരിക്കും. പക്ഷേ കേസ് അങ്ങനെ അങ്ങനെ വഴിയായിരിക്കും, സോളോ വേഴ്സസ് സ്ക്വാഡ് ആയിരിക്കും മിക്കവാറും. ഓക്കെ, എന്തായാലും
ഇവ സോളോ വർസസ് കൂടി ആകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എന്തായാലും ലാസ്റ്റ് സോൺ ഇട്ടിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നൊക്കെയാണ് എടുക്കുന്ന ഒരു പിടിയില്ല. സോ ഇവൻ ആ ഒരു ഡ്രോപ്പിനടുത്തേക്ക് അവിടുന്ന് അല്ലേ. നീ ആ മോനെ, നീ ആ പോയി ഡ്രോപ്പൊക്കെ എടുത്തിട്ട് അവിടെ എനിമി ഉണ്ടെങ്കിൽ ഞാനും കൂടെ നൈസർ ഡി അടിച്ച് ഡോക്കായി കിടക്കുമ്പോൾ അല്ലെങ്കിൽ ദീ വീണ് നടക്കുമ്പോൾ ഞാൻ കയറി വരാം. ഓക്കെ, ഏതായാലും കുഴപ്പമില്ല, അവൻ അങ്ങോട്ട് പോയിട്ട് ലൂട്ടാൻ വേണ്ടി പോകുന്നുണ്ട്. ആ പോകുന്നവർക്ക് വല്ല എനിമീനും കാണുവാണെങ്കിൽ അവിടെ നിൽക്കണം വിചാരിച്ച് നൈസ് അടാ ഓടിച്ചല്ലടാ നീ നീ എന്താ വെയിറ്റ് ചെയ്യണം. ഞാൻ മണ്ടക്കേക്ക് പോയിട്ട് കുറച്ച് മേളിൽ ഹൈറ്റിൽ നിന്ന് നിനക്ക് കവർ തരാൻ വേണ്ടിട്ട് ആ ഒരു ക്ലൂവും കാരണം കിട്ടും ഓടി പോകുന്നുണ്ട്. ക്ലൂവിനകത്ത് ചെറുതായിട്ടൊരു മാർക്ക്, ഓ ആ നമ്മുടെ ടീമേറ്റ് തന്നെ അല്ലേ, ഐ മീൻ നമ്മുടെ ഫ്രണ്ട് ആയവൻ തന്നെ. അവൻ ആരും വെടി വെക്കുന്നുണ്ടായിരുന്നു. കേസ് അവൻ വെറുതെ ചുമ്മാ ആകാശത്തേക്ക് വിളിച്ചിട്ട് ആൾക്കാരെ ഒന്ന് കാണാ. എന്റെ പൊന്നളിയോ ഓടിക്കോ മുണ്ടും പൊക്കി ഓടിക്കോ. ഒരു സ്കോഡ് തന്നെ ഇതാ വരുന്ന വരവ് കണ്ട ഞാനാടെ കിളി മാറി മുമ്പ് വേറൊരുത്തൻ കിട്ടി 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 നല്ല കിണ്ണനാടി തലക്കിട്ട് കിട്ടി. അതിന്റെ കേസ് നോക്കുമ്പോഴത്തേക്ക് പുറയുന്നും ഓ സ്കൈലറെ കിട്ടാ പൊട്ടിക്കും. ഡേ നീ ആര് നീ? ഓക്കെ, അവരുടെ നൈസ് സ്കൈലറും കലക്കിട്ട് പൊട്ടിക്കുന്നുണ്ടായിരുന്നു. സോ എടാ മോനടാ എടാ കൂടെ ഉള്ളവരെ എവിടെടാ ഓടി വാടാ. എന്തിവിടെ അവര് പഞ്ചിക്കെടുത്തടാ ഓടി വാടാ നീ. എടാ ഓടി വാ, ഹെൽപ്പ് വേണം. ഡേ ഹെൽപ്പ് വേണം. ഇവരവിടെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. അവസാനം വരെ ടീം ചങ്കാണ് കേരളാന്നൊക്കെ പറഞ്ഞ് പുറകിൽ നിന്ന് വേറെടി ഒരുത്തരടിച്ച് നോക്കുക. അതിന്റെ വിഭവത്തും കയറും തന്നെ കുറെ ഡാമേജ് കൊടുത്ത് പക്ഷേ പറ്റില്ല. ഗ്ലൂ ആയിട്ട് നോക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. സോ ആ ഗ്ലൂ ആളിന്റെ സൈഡിൽ കൂടെ അടിച്ച് അവനും കൂടെ നോക്കുക. വേറെ ലെവൽ. ഇപ്പൊ തന്നെ കില്ല് കംപ്ലീറ്റ് ചെയ്തേക്കാ. കില്ലില് പോകരുത്, ആ കില്ല് പോകരുത്, ആ കില്ല് പോകരുത്. എടാ ഓടി വാടാ, വൺ വി വൺ സിറ്റുവേഷൻ ആടാ. എന്റെ പൊന്നളിയ ഗൈസ്, അവന്റെ ടീമായിട്ട് അടിച്ചിട്ട് പോകുന്നത് ഗൈസ്. ഏതായാലും ലൈക്ക് ചെയ്യാൻ, അവരുടെ കിടി വീട്ടിട്ടാണ് കേട്ടോ. തേങ്ങ, എന്താ അവസ്ഥയാണ് ഇത്?